ഓം ശാന്തി. ഞാൻ ശക്തിശാലി ആത്മാവാകുന്നു. ആത്മാവായ ദീപത്തിൽ യോഗത്തിൻ്റെ നെയ്യൊഴിക്കുമ്പോൾ ആത്മാവ് ശക്തിശാലിയായി പ്രകാശിക്കുന്നു. ഒരു ബാബയെ മാത്രം ഓർമ്മിച്ച് ഞാൻ ഏകരസസ്ഥിതിയുടെ അനുഭവം ചെയ്യുകയാണ്. ഞാൻ ജ്ഞാനസ്വരൂപമായ സാരസ്വരൂപമായ ആത്മാവാകുന്നു. മുഴുവൻ സൃഷ്ടിയുടെയും ബീജരൂപമായ ബാബയിൽ സർവസംബന്ധങ്ങളുടെയും സർവപ്രാപ്തികളുടെയും സാരം അടങ്ങിയിരിക്കുന്നു. ഞാൻ ഒരു ബാബയെ മാത്രം ഓർമ്മിച്ച് സാരസ്വരൂപമായിരിക്കുകയാണ്. സുഖദാതാവായ ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു എൻ്റെ അടുക്കൽ. ദുഃഖത്തിൻ്റെ അലകൾ പോലും ഒരിക്കലും വരികയില്ല. സ്വപ്നത്തിൽ പോലും ഞാൻ സുഖത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സേവനത്തിൻ്റെ മിലനം ആഘോഷിക്കുകയാണ്. ഒരു സത്യമായ കുലദീപമായി ഞാൻ ശ്രേഷ്ഠ ആശകളുടെ ദീപം തെളിയിക്കുന്നു. ബുദ്ധിയോഗത്തിൻ്റെ ബലത്തിൽ സർവശക്തിവാനായ ബാബയെ ഓർമ്മിച്ച് ഞാൻ ആത്മാരൂപി ബാറ്ററി ചാർജ് ചെയ്യുകയാണ്. അപ്പോൾ ആത്മാവിൽ പൂർണ്ണമായ പ്രകാശം വരുന്നു.
പുതിയ ലോകത്തിൽ പ്രകാശം തന്നെ പ്രകാശമാണ്. സർവശക്തിവാനായ ബാബയോട് ബുദ്ധിയോഗം വെക്കുന്നതിലൂടെ മുഴുവൻ ബാറ്ററിയും നിറയുന്നു. ബാബ അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്നെ ഓർമ്മിക്കൂ, സമ്പത്തെടുക്കൂ, മന്മനാഭവ. ഈ സമയത്ത് ബാബയിൽ നിന്നും അപാര സുഖം ലഭിക്കുന്നു. ഞാനിപ്പോൾ പാരലൗകിക മാതാപിതാവിൻ്റെ നാമം, രൂപം, ദേശം, കാലം, കർത്തവ്യം ഇവ കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പരംപിത പരമാത്മാവ് ബാബയുമാണ്, സുപ്രീം ആത്മാവുമാണ്. ബാബ പരമധാമത്തിൽ വസിക്കുന്നു, ജനന മരണ ചക്രത്തിൽ വരുന്നില്ല. കുട്ടികളെ പതിത ജനന മരണത്തിൽ നിന്നും വിടുവിക്കുന്നു. പതിത ആത്മാക്കളെ പാവനമാക്കുന്നു. ഇപ്പോൾ മുഴുവൻ ലോകവും രാവണന്റെ ബന്ധനത്തിലാണ്. ഈ സമയത്ത് ആരാണോ രാവണന്റെ മേലെ പൂർണ്ണമായും വിജയം നേടുന്നത്, അവർ തന്നെയാണ് പുതിയ ലോകത്തിൻ്റെ അധികാരിയാവുന്നത്. ബാബ ബ്രഹ്മാവിലൂടെ സമ്പത്ത് നൽകുകയാണ്. നിരാകാരനായ ബാബ ജ്ഞാനസാഗരമാണ്. ഞാൻ ബാബയുടെ ഓർമ്മയിലൂടെ രാവണനാകുന്ന മായയുടെ മേലെ വിജയം പ്രാപിക്കുന്നു. സർവർക്കും അല്ലാഹുവിൻ്റെ പരിചയം നൽകുന്നു. ഓർമ്മയുടെ യാത്രയിൽ എനിക്ക്
ഒട്ടും തന്നെ ക്ഷീണമില്ല. സർവശക്തിവാനായ ബാബയെ ഓർമ്മിച്ച് ഞാൻ ആത്മാവായ ബാറ്ററി ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മായയുടെ രാജ്യം സമാപ്തമാകാൻ പോകുകയാണ്. ഇപ്പോൾ മായ എല്ലാ സാരവും കളഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് പരമാത്മാവ് വരുന്നത്. പരമാത്മാവിൽ നിന്നും എല്ലാ സംബന്ധത്തിൻ്റെയും സത്ത ലഭിക്കുന്നു. അപ്പോൾ നീ തന്നെ മാതാവും പിതാവും എന്ന് പരമാത്മാവിൻ്റെ മഹിമ പാടുന്നു. ഈ സമയത്തിൻ്റേത് തന്നെയാണ് ബലിയർപ്പണം. പരമാത്മാ ബാബ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സ്കോളർഷിപ്പ് നേടാൻ ആദ്യ നമ്പറിൽ ലോട്ടറി എടുക്കാൻ പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓം ശാന്തി.